അങ്ങോട്ട് കൂടി പോണ ബസ് അതേമാതിരിക്ക് ഞങ്ങളെ എന്റെ പെങ്ങളും ഉണ്ടായില്ല അന്നേരം ഞാൻ മുമ്പത്തെ വീടിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ആ ഞങ്ങൾ രണ്ടാളും മത്സരിക്കും ഒരു തലക്ക് അവളും കിടക്കും മറ്റേ തലക്ക് ഞാനും കിടക്കും ഉമ്മറത്തെ ഈ സൈഡിൽ നിന്ന് വരുന്ന വാങ്ങനൊക്കെ ഞാൻ ഇല്ല മറ്റേ സൈഡിൽ നിന്ന് വരുന്ന വാങ്ങനൊക്കെ അവളല്ല ഇതേ പ്രശ്നം തന്നെയായിരുന്നു സോലിന്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എല്ലാ കാര്യത്തിനും സോലിനെ കൂട്ടുകാരെ കട്ടക്കുണ്ട് എന്നുള്ളതാണ് അത് വലിയൊരു അനുഗ്രഹമാണ് ഈ വലത്തെ കൈയിന്റെ ആരോഗ്യം നമുക്ക് ഇടത്തെ കയ്യിൽ കിട്ടും അപ്പൊ ഒരു ഭാഗം പഠിച്ച നമുക്ക് ക്ഷീണിച്ചു കിട്ടുന്നുണ്ടെങ്കില് അതിന്റെ കരുത്ത് നമുക്ക് മറ്റേ എടുത്ത് കിട്ടും നാല് ചുമരിനുള്ളിൽ കിടക്കുന്ന കുറെ കാലം ഒരു കാഴ്ച കാണാത്ത ആളുകളാണ് പക്ഷെ ആ ഒരു അവസ്ഥ പൊതുജനങ്ങൾക്ക് ഈ ഒരു കൊറോണ ലോക്ക്ഡൌണിലാണ് ഗൾഫ് യാത്ര കണ്ടായിരുന്നു ഞാൻ വീഡിയോ ഫുള്ള് കണ്ടിരുന്നു ഓരോ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കുന്നത് കാണാൻ ആളുകൾ ഉണ്ടാകുക എന്ന് പറയുന്ന വലിയ സന്തോഷമുള്ള കാര്യമാണ് മാത്രമല്ല അപ്രതീക്ഷിതമായിട്ടാണ് സോലിനെ ഇവിടുന്ന് കണ്ടത് അപ്പോൾ സന്തോഷമുള്ള ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ സാധിച്ചു അപ്പോൾ ഇനിയും നിങ്ങൾ നിങ്ങളുടെ സ്നേഹം സപ്പോർട്ടും സോലിൻ്റെ കൂടെ ഉണ്ടാവണം പിന്നെ ഫൈസലിക്ക് അതുപോലെ ഒരുപാട് ആളുകൾ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഇനിയും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രൊമോഷൻ അല്ലാതെ ആത്മാർത്ഥമായിട്ട് പറയാം തീർച്ചയായിട്ടും നമസ്കാരം എല്ലാവർക്കും ഫൈസൽ വ്ളോഗറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ഞാനിന്ന് പിന്നെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇതിനു മുന്നേ സോലി വളാഞ്ചേരിയുടെ വീഡിയോ കാരണം സോലി ജസീല ദമ്പതികളുടെ വീഡിയോ സോലിനെ പറ്റി ഒരുപാട് വിശേഷങ്ങളുണ്ട് ഒന്നും മര്യാദക്ക് ഇരിക്കാനോ നടക്കാനോ സാധിക്കില്ല വീൽ ചെയറിലായിരുന്നു വർഷങ്ങളോളം ഇപ്പോൾ ലോകം മുഴുവനും സഞ്ചരിക്കുന്നു ആളുകളെ കാണുന്നു പാട്ട് എഴുതുന്നു ആ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു ഇങ്ങനെ സോലി എന്നെ വിളിച്ചു പിന്നെ അതിന് ശേഷം മാഷെ എനിക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് പോകണം എന്നാഗ്രഹമുണ്ട് പറഞ്ഞു അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു ഇന്ന് ഞാൻ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് സോലീൻ്റെ കൂടെ ഒരു യാത്ര പോകുന്നു സോലീന് നല്ല ബിരിയാണി കഴിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു അപ്പോൾ ബിരിയാണി കോട്ടക്കുന്ന് പോകണം ഒപ്പം പറ്റുമെങ്കിൽ CM പിണറായി വിജയൻ സാർ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ അറിയില്ല അതിലേറ്റവും അത്ഭുതം എന്ന് പറയുന്നത് CP ഷിഹാബ് എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരുള്ള CP ഷിഹാബ് നിങ്ങൾക്കറിയാം മോട്ടിവേഷൻ സ്പീക്കറാണ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി വന്ന് മോട്ടിവേഷൻ സ്പീക്കിംഗ് കഴിഞ്ഞ് അദ്ദേഹത്തിന് തന്നെ ഒന്ന് മര്യാദക്ക് ഇരിക്കാനോ നടക്കാനോ പറ്റില്ല ഇവരെ ഭിന്നശേഷിക്കാർ എന്നൊക്കെ പറയുന്നു പക്ഷെ നമ്മളെക്കാളും ശക്തരാണ് അവർ ലോകത്ത് ഇന്ന് സോലീനെയും ഷിഹാബിനെയും അറിയാത്തവർ വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ അപ്പോൾ ഇവരുടെ കൂടെയൊക്കെ ഒരു മനോഹരമായ യാത്രയും വിശേഷങ്ങളാണ് എന്തായാലും എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ മോട്ടിവേഷൻ കിട്ടും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല കാരണം ഇവരൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ അപ്പുറത്തുള്ള കാര്യങ്ങളാണ് ഷിഹാബും സോലിയും ഒക്കെ ചെയ്യുന്നത് അതിൽ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് സോലിയെ കഴിഞ്ഞ വീഡിയോയിൽ ആവശ്യപ്പെട്ടിരുന്ന ഉംറക്ക് പോകണം എന്നുള്ളത് സോലിന് ഉംറക്ക് പോകാൻ അരീക്കോടുള്ള ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു ഇൻഷാല്ലാ ഉടൻ തന്നെ പോകും ഇങ്ങനെയുള്ള കുറേ സന്തോഷ വാർത്തകളാണ് ഈ വീഡിയോയിൽ അറിയിക്കുന്നത് ഒപ്പം കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ കൂടെ സോലിൻ്റെ കൂടെ ഷിഹാബിൻ്റെ കൂടെ ഉള്ള ഒരു മനോഹരമായ യാത്രയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ ഒരിക്കലും ഒരു നഷ്ടാവില്ല വീഡിയോ മുഴുവൻ വരെ കാണുക അവസാനം വരെ കാണാം മറ്റുള്ള ആളുകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ഓക്കെ താങ്ക് യു വെൽക്കം ബാക്ക് ടു ഫൈസൽ വ്ളോഗ്. പോണ്ടേ? ആരൊക്കെയുണ്ട്? വരണ്ടാ സോലെ, നമ്മളെ പരിപാടികൾ എന്തൊക്കെയാ ഒന്ന് പറഞ്ഞു കൊടുക്കേ. ഇന്ന് മുഖ്യമന്ത്രിനെ കാണാൻ പോവാണേ. മുഖ്യമന്ത്രി എന്നോട് ചെല്ലാൻ പറഞ്ഞാണ്. അപ്പോ മലപ്പുറം വരുമ്പോ നമുക്ക് നമ്മളെ നാട്ടിൽ വരുമ്പോ ഒന്ന് കാണണല്ലോ. അപ്പൊ ഒന്ന് കാണാൻ പോവാണേ. എല്ലാരോടും അന്വേഷണം പറയാ ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് പലരും പിന്നെ പരിചയപ്പെടാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോക്ക് ശേഷം എന്തൊക്കെ ചേഞ്ചസ് നമ്മളെ വീഡിയോക്ക് ശേഷം? കുറെ ആൾക്കാർ പരിചയപ്പെടാൻ വിളിച്ചു, കുറെ സൗഹൃദങ്ങൾ കിട്ടി. ഒരാൾ അവരെ അറബിനെ ഉമ്രൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വീഡിയോക്ക് ശേഷം സോലിന്റെ കൂടെ ഞങ്ങൾ അടിച്ചു വിളിക്കുന്നതാണ്. സുഹൃത്തുക്കൾ വരുന്നുണ്ടല്ലേ? സുഹൃത്തുക്കൾ വരുന്നുണ്ട്. ഉബൈദ്, നവീന്, യൂസഫ് എന്ന് മൂന്ന് സുഹൃത്തുക്കൾ വരുന്നുണ്ട്.
പേര് നവീൻ പട്ടേരി. നവീൻ ഉബൈദ്. പിന്നെ ഈ കൂട്ടുകാര് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ സ്വാധീനമാണ്. അതെ അതെ അല്ലേ. ചങ്കുകൾ എന്ന് പറയണ്ടെങ്കിൽ ഇന്ന ഞാന് സോനിയറിനാള് നാല് ചുമരിന്റെ ഉള്ളില് കിടക്കിയത് ആ ഇന്ന പുറത്തൊക്കെ കാണിച്ചതോ ഇങ്ങനെ ഒരു നാലാളെ അറിയുന്ന രൂപത്തിലാക്കിയതോ എന്റെ ഈ ഫ്രണ്ട്സുകളാണ്. അപ്പോ എപ്പോഴും നമ്മള് സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുമ്പോ ഈ സാധാരണ ഇംഗ്ലീഷിൽ ഒരു വാക്കുണ്ട്, ഇൻവെസ്റ്റ് യുവർ സെൽഫ് വിത്ത് ഗുഡ് ഫ്രണ്ട്സ്. അങ്ങനെ വാക്കുണ്ട്. നല്ല സുഹൃത്തുക്കളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ചങ്ങാത്തമായിട്ട് സ്വീകരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര അപകടമായിരിക്കും. ശൈലി എനിക്ക് ഇഷ്ടപ്പെട്ട, അതായത് എന്നോട് അത്രയ്ക്ക് ബന്ധം പുലർത്തുന്ന സുഹൃത്തുക്കള് പാറ ഞാൻ വെച്ചിട്ടുണ്ട്. അവരോട് എന്ത് തുറന്നു പറയാം നമുക്ക്, എന്ത് കാര്യങ്ങളും ചെയ്യാം. കാരണം ഇവനിക്ക് ചെയ്തൊരു ഉപകാരമുണ്ട്, അത് എന്താന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് ഞാൻ മരിച്ചാലും മറക്കൂല മറക്കൂല. അങ്ങനെ ഉണ്ടല്ലേ. അതാണ് സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമ്മുടെ സന്തോഷത്തിന്റെ കൂടെ മാത്രല്ല, ദുഃഖം ഉണ്ടാവുമ്പോ നമ്മളെ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് യാത്ര തുടരല്ലേ, നോക്കാം. ആരുടെ നാടാ നാട്? തിരക്കിലായിരിക്കും, എന്നാലും കേട്ട ജലീൽ സാറല്ലേ വിളിച്ചത്. ഈ അവസരം ഒരുക്കി തന്ന ജലീൽ സാറ് അല്ലേ. ഏതായാലും നമ്മള് പോയി നോക്കുക അല്ലേ. സോലീന്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, എല്ലാ കാര്യത്തിനും സോലീനെ കൂട്ടുകാരെ കട്ടക്കുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പൊ നമ്മളെ ഡ്രൈവ് ചെയ്യണ നമ്മളെ ബ്രോ എന്താണ്, ആ നവീന്, നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, പുറകിലൊക്കെ ഉണ്ട്. ഇതിന്റെ രണ്ട് കലാകാരന്മാർ നമുക്ക് ഇന്നുണ്ട് അല്ലേ, ചിത്രകാരന്മാര്. കോട്ടക്കുന്ന് പോയിട്ടുണ്ട് മലപ്പുറം, അതുപോലെ തന്നെ കോഴിക്കോട് പോയിട്ടുണ്ട്, പിന്നെ എന്താണ് ഒരു തൃശ്ശൂര് പോയിട്ടുണ്ട്, കുറെ സ്ഥലം വരെ പോയിട്ടുണ്ട്. കടല് കാണാനോ ബീച്ച് കാണാനോ എയർപോർട്ട് കാണാനോ ഒക്കെ പോയിട്ടുണ്ട്. പക്ഷെ കുറെ ആളുകൾ സോലെ വീട്ടില് ഒറ്റപ്പെട്ട് കിടക്കുന്നവരുണ്ട്. അതെ അതെ. എന്താണ് അവർക്കൊക്കെ എന്തായിരിക്കും സുഹൃത്തുക്കളുടെ ഒരു സാന്നിധ്യം തന്നെയാണ് സോലീന്റെ ഒരു ഭാഗ്യം. അവരോട് പറയാനുള്ള എന്തറിയോ, നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടാക്കുക. നമ്മളെ ഒടുക്കം കൊണ്ടാവാൻ എന്തിനും തയ്യാറുള്ള സുഹൃത്തുക്കള് അവര് കമ്പനിയാവും. അങ്ങനത്തെ ആൾക്കാരെ നമ്മള് ഒഴിച്ചുകൂടരുത്. അങ്ങനത്തെ ആൾക്കാരെ ഹൃദയത്തോട് ചേർത്ത് വരുത്തുകയാണ്. എന്ത് ആവശ്യത്തിനും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരാളാണ്. ഏതൊരു വ്യക്തിക്കും ഒന്ന് വിളിച്ച് സംസാരിക്കാന്, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പില് മെസ്സേജ് ചെയ്ത് സോലിക്ക എന്റെ പേര് ഞാൻ, എന്റെ വീട് ഇതാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ആകെ സങ്കടത്തിലാണ്. എല്ലാരും പറഞ്ഞു കഴിഞ്ഞാ മൂപ്പര് സോലിന്റെ കാര്യങ്ങള് ജീവിതകഥ കേൾക്കുമ്പോ തന്നെ നമുക്കൊന്ന് ഒരു പ്രശ്നമില്ല, നമ്മൾക്കൊക്കെ ഉള്ള പ്രശ്നങ്ങള് ഒന്നുമല്ല ഒന്നുമല്ല. നമ്മളെക്കാളും യാതനകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ആളുകൾ ഈ ലോകത്തുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോ ഇപ്പത്തെ അവസ്ഥയിലൊക്കെ വെച്ചിട്ട് കൊറോണ കാലഘട്ടത്തില് നമ്മളെ സാധാരണക്കാരടക്കം പണിയുള്ളവർക്ക് വരെ ശമ്പളം കിട്ടാത്തൊരവസ്ഥയാണ്. പക്ഷെ സ്വാലീന് പോലെ ഈ കേക്കിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. അത് ഈ ഒരു അവസ്ഥയില് ഇങ്ങനെ കിടന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ച് അതൊരു അത്ഭുതം തന്നെയാണ്. സത്യത്തിൽ സമൂഹത്തിൽ ഒന്ന് ഉയർത്തി കാണിക്കേണ്ട വ്യക്തി തന്നെയാണ് സ്വാലീൻ. ഡൽഹിയിലെത്തി, നല്ല ഭക്ഷണം കഴിക്കാം, സൂപ്പർ ഭക്ഷണം കഴിക്കാട്ടാ. യാത്രയുടെ വിശ്രമം വേണ്ടേ? ഓക്കെ ഓക്കെ. ഇതാണ് സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
എന്തിനും ഏതിനും എന്താ ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ സോലിൻ എന്താ വേണ്ടേ എനിക്ക് ബിരിയാണി എന്തേ ബിരിയാണിയാ എനിക്ക് എന്താ വേണ്ടേ കലാകാരന് ബിരിയാണി ഈ ഹോട്ടലിൽ ഒന്നും ഉണ്ടോ അതിനാരാ വഴി ഒരുക്കിയത് അതിന് വഴി ഒരുക്കിയത് ഫൈസൽ സാർ ഫൈസൽ സാറിന് ഒരുപാട് നന്ദി വീടുകളിൽ പോൾ ഇത്ര സ്നേഹം കാണില്ല നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന സ്നേഹമാണ് നവീന് സോലിന് ബിരിയാണി വാരി കൊടുക്കുന്നത് ഡെലീഷ്യ ഹോട്ടലില് പ്രത്യേകിച്ച് മീൻ വെച്ചതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അപ്പൊ നമ്മള് ഉച്ചഭക്ഷണത്തിന് ശേഷം യാത്ര തുടരുകയാണ് അല്ലേ ഏല പോന്ന് എന്നാ പോയോക്കല്ലേ കുഴപ്പമൊന്നും ഭക്ഷണം കഴിച്ചു സോലി നമ്മള് കോട്ടകൊണ്ട എൻട്രൻസിലെത്തിട്ടോ അതങ്ങനെ കേറിക്കൊണ്ടിരിക്കുന്നു കോട്ടകുന്നക്ക് വന്നിട്ടുണ്ടോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ നേരത്തെ ിഹാബ് പിന്നെ ചാനലുകളിൽ പ്രശസ്തം മോട്ടിവേഷൻ സ്പീക്കർ അല്ലേ ആ അപ്പം പിന്നെ തളർന്നു കിടക്കുന്നവർക്ക് പ്രചോദനം നൽകി അവരെ ഉണർത്തുക എന്നുള്ളതാണ് ഷിഹാബിന്റെയും നമ്മുടെ സോലിന്റെയും ലക്ഷ്യം ഞങ്ങൾ കോട്ടക്കുന്നിൽ വെച്ചാണ് ഈ ഷിഹാബിന്റെ വീട്ടിൽ പോകണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങൾ പ്ലാൻ അതായിരുന്നു ഏതായാലും ഇവിടെ വെച്ച് നമുക്ക് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് കണ്ടുപിടുന്നു പ്ലാൻ ചെയ്ത് മലപ്പുറത്ത് മീറ്റ് ചെയ്യാന്ന് പക്ഷെ ഞങ്ങൾ ഇങ്ങനെ കോട്ടയത്ത് നിന്ന് ഇറങ്ങുന്ന സമയത്താണ് ഇങ്ങനെ വരുന്നത് ഗൾഫ് യാത്ര കണ്ടായിരുന്നു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഞാൻ വീഡിയോ ഫുള്ള് കണ്ടിരുന്നു ആണല്ലേ വന്നിട്ടിപ്പോ ഒരു 10-12 ദിവസമായി രണ്ടാഴ്ച ആണ് വന്നിട്ട് പക്ഷേ നിങ്ങളെ കൂടെ ഉള്ള ആരൊക്കെ ഇപ്പൊ വന്നത് അനിയനുണ്ട് അനിയനാരാ നിങ്ങള് അനിയൻ നേരെ അനിയനാ ആ പേരെന്താ പേര് നിഷാദ് നിഷാദ് അല്ലേ പേരെന്താ ഏട്ടക്കുന്നിന്റെ മുകളിൽ വെച്ചുള്ള ഈ സന്ധിക്കൽ എന്നും ഓർമ്മ നൽകുന്നതായിരിക്കും ശരിയല്ലേ കറക്റ്റാണ് കാരണം നമ്മള് പിന്നെ ഷിഹാബൂടെ ഒന്നോടുകൂടിയാണ് ഇത് ഒന്നുകൂടെ എന്തായത് കളർ കളർ അതെ സെലിബ്രിറ്റി ഷിഹാബ് ഓക്കെ ഓക്കെ സോലി കുറെ കാലത്തിന് ശേഷമാണ് കോട്ടക്കുന്നിലേക്ക് വരുന്നത്
അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ യാത്ര ചെയ്യുന്ന ചെറിയൊരു ഭക്ഷണത്തിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഇവിടെ ഈ കൊട്ടക്കുന്നിൻ്റെ ഈ സായം എന്താ പറയുക മനോഹരമായ സായാഹ്നം എന്ന് പറയാൻ പറ്റൂല, ഏതായാലും മധ്യാഹ്നത്തിൽ ഏതായാലും അടുത്ത പരിപാടി കിടക്കല്ലേ. ഓക്കെ, താങ്ക് യു. പിന്നെ അടുത്ത് പറയും കോട്ടക്കുന്ന് കാണാൻ പറ്റി. പിന്നെ നിങ്ങളെല്ലാ സുഹൃത്തുക്കളെയും കൂടെ ഒരു ദിവസം ചെലവഴിക്കാൻ പറ്റി, അതിനാണ് ഏറ്റവും വലിയ സന്തോഷം. എങ്ങനെയെങ്കിലും പുറത്തൊരു ചാൻസ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. വീടിൻ്റെ ഉള്ളിലാണെങ്കിലും തളരരുത്. കരയാനും സങ്കടപ്പെടാനും അതിനെ നേരം ഉണ്ടാവും. ജീവിതം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മൾ നമ്മുടെ മേഖല കണ്ടെത്തുക. അതെ, നമ്മുടെ മേഖല കണ്ടെത്തുക. പഠിച്ചവൻ എങ്ങനെ എന്ത് പരിമിതി നമുക്ക് തന്നു കഴിഞ്ഞാലും നമുക്കൊരു കുറെ ഗുണങ്ങൾ വേറെ നൽകിയിട്ടുണ്ട്. അതെ അതെ, ശരിയല്ലേ. ഈ വലത്തെ കൈ നമുക്ക് തളർന്നാലും ഈ വലത്തെ കൈയുടെ ആരോഗ്യം നമുക്ക് ഇടത്തെ കയ്യിൽ കിട്ടും. ഓക്കെ, അപ്പൊ ഒരു ഭാഗം പഠിച്ചവൻ നമുക്ക് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കരുത്ത് നമുക്ക് മറ്റേ എടുത്ത് കിട്ടും. കിട്ടും, മറ്റേ കയ്യിൽ കിട്ടും. നിങ്ങൾ എവിടെ എവിടെയാണ് എവിടെ പഠിക്കുന്നത്? ഇത് കണ്ടിട്ടുണ്ട്? ആരെങ്കിലും കണ്ടിട്ടുണ്ട്? എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് സോലിന്റെ വകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണമുള്ള ആളുകൾ എല്ലാ കഴിവുണ്ടായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ആ കഴിവുകൾ പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാനോ താല്പര്യമില്ലാതെ ഒതുങ്ങിക്കൂടുമ്പോൾ ഈ രണ്ട് മഹാന്മാർ സോലിയും സി പി ഷിഹാബും പരമാവധി സമൂഹത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും അങ്ങനെ ചെയ്യുന്ന രണ്ട് പ്രഗത്ഭരാണ്. അപ്പോൾ നമ്മളൊക്കെ എത്ര മോശം എന്ന് ആലോചിച്ച് നോക്കുക. അവനെ കുറിച്ച് ചിന്തിച്ച് നോക്കുക. ദൈവം എല്ലാ സംഗതികളും നമുക്ക് തന്നിട്ടുണ്ട്, എത്രത്തോളം നമ്മൾ അതിനനുസരിച്ച് ചെയ്യുന്നുണ്ട് എന്ന് ആലോചിച്ചാൽ മതി. ഇതിൻ്റെ കുട്ടികളായതുകൊണ്ട് ഇവരിങ്ങനെ ജീവിതം പഠിച്ചുകൊണ്ടിരിക്കുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ജീവിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ പോയിട്ട് എന്താണെന്ന് അല്ലെ, എന്തായാലും എന്ത് പഠിക്കുകയാണെങ്കിൽ നല്ല കാര്യമാണ്. നമ്മൾ സിലബസിന്റെ അപ്പുറത്തു നിന്ന് എന്തെങ്കിലും പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ എത്രയേ ഉള്ളൂ, ലൈഫിന്റെ ഓരോ മൊമെന്റ്സും എൻജോയ് ചെയ്യാം അല്ലെ. നമുക്ക് ഇങ്ങനെ ഭയങ്കര ഡീപ്പായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കുറെ സങ്കടങ്ങൾ ഉണ്ടാവും അല്ലെ. അത്രയും ഡീപ്പായിട്ട് പോകേണ്ട വെച്ചാൽ മതി. ലൈഫിന്റെ ഓരോ മൊമെന്റ്സും ആസ്വദിക്കാം. പിന്നെ ഇവർക്ക് അറിയാം, അവരിപ്പോ നല്ല ടൈമിൽ നല്ല സമയത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിന്റെ നല്ല വശവും ചീത്ത വശവും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലല്ലേ ജീവിക്കുന്നത്. തീർച്ചയായിട്ടും. അതുകൊണ്ട് ഇവർക്ക് പിന്നെ ചൂസ് ചെയ്യാനുള്ള ഒരു കോമൺ സെൻസ് ഉള്ള കുട്ടികളാണല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അധികം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലതും ചീത്തയും മനസ്സിലാക്കാൻ പ്രായമായിട്ടുണ്ട്, അതാണ് എന്റെ വിശ്വാസം. എനിക്കറിയില്ല അല്ലേ. ഇതിന്റെ സ്റ്റുഡന്റ് ആണ്, PPTM ഉണ്ടായിരുന്നു. എന്റെ സ്റ്റുഡന്റ് ആണ്. പേരെന്തായിരുന്നു? ലിയ ഫാത്തിമ. ലിയ, ഇപ്പൊ എങ്ങനെ ഉണ്ട്? പല ഷോർട്ട് കമ്മിങ്സ് ഉണ്ടായിട്ട് പോലും ഒരു മുന്നേറിട്ട് വരുന്നുണ്ട്, നമ്മളെക്കാളും മുന്നിലാണ് അല്ലേ. നിങ്ങളെ കൂടെ ഫോട്ടോ എടുക്കാനേ ആളുകൾ ഇപ്പൊ ഡിമാൻഡാണ്, നമുക്കൊന്നും ഡിമാൻഡും ഇല്ല. ഏതായാലും സന്തോഷല്ലേ ഷാബു? തീർച്ചയായിട്ടും. തിരുവിൽക്കടക്കല്ലേ, ഏതായാലും സന്തോഷായില്ലേ. നമ്മള് ഷിയാബിനെ കണ്ടിൽ ഒരുപാട് സന്തോഷപ്പെട്ടു. ഈ കോട്ടക്കുന്ന് ഈ മനോഹരമായ കാഴ്ചയുടെ ഇടയില് നമ്മള് സുഹൃത്ത് നമ്മള് തേടിയെത്തി. മനോഹരമായ കാഴ്ചക്കിടയിൽ മനോഹരമായ സ്വഭാവവും മനോഹരമായ വ്യത്യസ്തമായ കാര്യങ്ങളും ഉള്ള ഷിയാബിനെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് സന്തോഷമായി. ഇന്നത്തെ ഒരു ദിവസം പൊളിച്ചടക്കി. നമ്മള് രാവിലെ ഇറങ്ങിയത് ഇന്നെപ്പോഴാണ് അതിന്റെ ക്ലൈമാക്സ് എത്തിയത്. ഷിയാബുദ്ദീൻ, എന്താണ്? ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ഇവിടെ കാണുന്നത്. അപ്പൊ ഇങ്ങനെ ഇവിടെ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാനുള്ള പ്ലാനൊക്കെ ആണ്. നിങ്ങളോടൊന്നും പറയാതെ ഒരു സർപ്രൈസ് ഒക്കെ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മള് കണ്ടുപിടിച്ചു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ കൂടി ഫസ്റ്റത്തെ പീസ് ഞാൻ തന്നെ തിന്നുകയും ചെയ്തു കേട്ടോ. അല്ല ഷിയാബു, എങ്ങനെ രണ്ടുപേർക്കും ഭയങ്കരമായ ഒരു എനർജി ഉണ്ട്. കാരണം സാധാരണ എല്ലാ, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ അനുഗ്രഹം കിട്ടിയ ആളുകൾ ഡള്ളായിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾക്ക് ഇവിടെ ഈ ലോകത്തൊന്നും നമ്മുടേതായ റെസ്പോൺസിബിലിറ്റി ഇല്ല, രാവിലെ ആവുന്നു വൈകുന്നേരം ആവുന്നു. അതിലുപരി ഇപ്പം നിങ്ങളെ കാണാനും വേണ്ടി എത്രയോ കോളേജ് സ്റ്റുഡൻസ് അധ്യാപകരൊക്കെ വരുന്നു, സോലീനെ കാണാൻ ആളുകൾ വരുന്നു. എന്താണ് ഇതിൻ്റെ ഒക്കെ രഹസ്യം?
ഇല്ല ഇത്രയേ ഉള്ളൂ. നമുക്ക് ജീവിതത്തിന്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാകുന്ന അവസ്ഥയിലൂടെ കടന്നുപോയ ആളുകളാണ്. ജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് അറിയാം. പിന്നെ കൈകളുടെയും കാലുകളുടെയും ചലനത്തിന്റെ അനുഗ്രഹം എത്രത്തോളം വലുതാണെന്ന് നമുക്കറിയാം. അപ്പൊ അതൊക്കെ ആ ഒരു അനുഗ്രഹം അറിയുന്നത് കൊണ്ട് നമുക്ക് അതിന്റെ ഒരു മൂല്യം അറിയുന്നത് കൊണ്ട് നമുക്കത് ആസ്വദിച്ച് ഉപയോഗപ്പെടുത്താനും ലൈഫ് ആസ്വദിക്കാനും സാധിക്കും. പക്ഷെ സാധാരണ ആൾക്ക് ഒരു പക്ഷെ അതിന്റെ ഒരു വാല്യൂ മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഒരു മൂല്യം അറിയാത്തത് കൊണ്ടായിരിക്കാം അത്ര സന്തോഷത്തോടു കൂടി ആസ്വദിക്കാൻ ജീവിതം സാധിക്കാത്തത്. കുറെ കാലം ഒരു കാഴ്ച കാണാത്ത ആളുകളാണ്. പക്ഷെ ആ ഒരു അവസ്ഥ പൊതുജനങ്ങൾക്ക് ഈ ഒരു കൊറോണ ലോക്ക്ഡൌണിലാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, പല നാടുകളിലും ഉണ്ട്. സാമ്പത്തികമായിട്ട് ഭദ്രത ഉണ്ട്, ശാരീരികമായ പ്രയാസമില്ല. പക്ഷെ അവനവന്റെ നാട് വീടല്ലാതെ അപ്പുറം ഇതുവരെ അവരുടെ ആയുസ്സിൽ കാണാൻ സാധിക്കുകയും ശ്രമിക്കുകയും ചെയ്യാത്ത ആളുകളുണ്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ലോകം കാണുന്നു. ഇപ്പൊ ഷിയാബ് ഇവിടെ പോന്നു, അവിടെ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസങ്ങളിൽ വിദേശ രാജ്യത്തായിരുന്നു. അവിടെ 14 ദിവസം മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിനല്ല മോട്ടിവേഷൻ, ബിസിനസ്സുകാർക്കാണ് മോട്ടിവേഷൻ. ഇതൊക്കെയാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്കൊരു അത്ഭുതമാണ്. ഞാൻ സോലീന്റെ വീഡിയോ ചെയ്തു കഴിഞ്ഞ പ്രാവശ്യം 10-20 ലക്ഷം ആൾക്കാരാണ് കണ്ടത് ഫേസ്ബുക്കിലും. അപ്പൊ എന്താണ് അത്, ആ സംഗതിയോടൊന്ന് പറയോ. ഭയങ്കര ഞാന് UAE പോയ സമയത്ത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടായിരുന്നു പ്രോഗ്രാം, അവർക്ക് വേണ്ടിയുള്ള മോട്ടിവേഷൻ ആയിരുന്നു. അപ്പൊ അവരും പറയുന്നത് ഫിനാൻഷ്യലി അവർ ഓക്കെയാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, സുഖങ്ങളും ഉണ്ട്, പക്ഷെ ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ നമ്മുടെ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് നമ്മൾ എങ്ങനെ ജീവിതം ആസ്വദിക്കുന്നു എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവർക്ക് അത്ഭുതമാണ്. ഈ ഒരു അത്ര ഫിനാൻഷ്യലി അത്ര ഓക്കെ അല്ല, ശാരീരികമായിട്ട് ഓക്കെ അല്ല, പക്ഷെ നമ്മൾ ലൈഫിൽ നമ്മൾ ആസ്വദിക്കുന്നു, ഓക്കെയാണ്. അപ്പൊ അതാണ് നമുക്ക് അവരോട് പങ്കുവെക്കാനുള്ളത്. എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ബുർജ് ഖലീഫയുടെ 124-ാമത്തെ നിലയിൽ നിന്നുകൊണ്ട് UAE മൊത്തമായിട്ട് കാണുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ നാട്ടിലെ ഏറ്റവും ഉയരം കുറഞ്ഞ വ്യക്തി ഞാനാണ്. പക്ഷെ ഞാൻ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ബുർജ് ഖലീഫയുടെ മുകളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രചോദനം എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമുക്ക് ലോകത്തോട് പറഞ്ഞു കൊടുക്കാൻ. ചെറുപ്പത്തിൽ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നോ? കാരണം ഷിയാബ് ജനിച്ചപ്പോൾ കുറെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, മാതാപിതാക്കൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഷിയാബും തന്നെ മാനസികമായിട്ട് ഉള്ളായിരുന്നു. പിന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എനിക്കും സാധിക്കും എന്നുള്ളത്. ഇങ്ങനെയൊക്കെ ബുർജ് ഖലീഫയുടെ മുകളിൽ ഇവർ എത്തുമെന്ന് എന്തെങ്കിലും തോന്നിയിരുന്നോ? നമ്മുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യത്തെ ആഗ്രഹം ബുർജ് ഖലീഫ അല്ല, നമ്മുടെ വീടിന് പുറത്തിറങ്ങുക എന്ന് പറയുന്നതായിരുന്നു വലിയ ആഗ്രഹം. പിന്നെ വീണ്ടും എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വിദ്യാഭ്യാസം ലഭിച്ചു, PG കഴിഞ്ഞു, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു. അതിനുശേഷം ഒരുപാട് യാത്രകൾ നടത്താൻ സാധിച്ചു. ഇന്ത്യക്ക് പുറത്തൊരു ലോകം ഞാൻ സ്വപ്നം കാണാത്തതായിരുന്നു. ഇന്ത്യക്ക് പുറത്ത് ഒരുപാട് ചോദിക്കട്ടെ, രണ്ടുപേരുടെയും ഒരു ഒരു വലിയൊരു സംഭവം എന്ന് പറയുന്നത് രണ്ടുപേരുടെയും ഭാര്യമാരുടെ സപ്പോർട്ടാണ്. ഈ രണ്ടുപേരുടെയും വിജയത്തിന് അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങളുടെ ഭാര്യമാരാണ്. എവിടെ ഷിയാബിന്റെ വൈഫ് ഒന്നും കണ്ടില്ല? വൈഫ് ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല. വൈഫ് കോട്ടയത്ത് വൈഫ് ഹൗസിലാണ്. നമ്മുടെ UAE ട്രിപ്പ് കഴിഞ്ഞ് ജസ്റ്റ് ഇന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് വീട്ടിൽ പോയതാണ്. കോട്ടയം പോണ്ടേ ഷിയാബിന്? കോട്ടയത്ത്. അപ്പൊ സോലീനും അതന്നെയാണ്, ഭാര്യയുടെ സപ്പോർട്ടാണെന്നുള്ളത് വേണ്ടി ഒരാൾ ഓഫർ ചെയ്ത്. എന്റെ വീഡിയോ ചെയ്തതിന് ശേഷം ഒരാള് നമ്മളെ കൊണ്ടുപോ ഫാമിലിയെ കൊണ്ടാവുന്നു. അതായത് അരീക്കോടുള്ള ഒരു അക്ബർഖാന്റെ അറബിയാണ് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ അങ്ങനെ സന്തോഷങ്ങൾ പലതും ഉണ്ട്. അപ്പൊ പറഞ്ഞു വന്നാലേ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല, അത്രയും സന്തോഷങ്ങളാണ്. ഏതായാലും ഇനിയും വീഡിയോകൾ നമ്മൾ വരും അല്ലേ? ഷിയാബിന്റെ സ്പെഷ്യൽ എപ്പിസോഡ് അല്ലേ സോലെ? നമ്മൾ ചെയ്യൂലേ? ചെയ്യും. അപ്പൊ ഏതായാലും ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ആളുകൾക്കുള്ള ഒരു മോട്ടിവേഷൻ ഇൻസ്പിറേഷൻ ആണ് ഷിയാബ് CP സോലി വളാഞ്ചേരി എന്ന് പറയുന്നവര്. നമുക്ക് പലതും ചെയ്യാനുണ്ട്. ജീവിതം എന്ന് പറയുന്നത് ദിവസം വെറുതെ തള്ളി നീക്കാനുള്ളതല്ല. നമുക്ക് ഉത്തരവാദിത്തങ്ങളും വേറെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. ആഗ്രഹങ്ങളും പുറകിലേക്ക് നമ്മൾ നടക്കുക, നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ വിചാരിച്ച ഡ്രീമിലോട്ട് നമുക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരാൻ സാധിക്കും. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും, ഞാൻ എന്റെ വകയായിട്ട് അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം. ലൈഫിലെ ഓരോ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കുന്നത് കാണാൻ ആളുകൾ ഉണ്ടാകുക എന്ന് പറയുന്ന വലിയ സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ന് സോലീനെ അവിടെ നിന്ന് കണ്ടത്. അപ്പോൾ സന്തോഷമുള്ള ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ സാധിച്ചു. അപ്പോൾ ഇനിയും നിങ്ങളുടെ സ്നേഹം സപ്പോർട്ടും സോലീന്റെ കൂടെ ഉണ്ടാവണം. പിന്നെ ഫൈസലിക്ക് അതുപോലെ ഒരുപാട് ആളുകളെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഇനിയും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രൊമോഷൻ അല്ലാതെ ആത്മാർത്ഥമായിട്ട് പറയാം. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം സോലി അല്ലേ? ശരിയല്ലേ? ഇന്നത്തെ ദിവസം പൊളിച്ചടക്കി രാവിലെ ഇറങ്ങുമ്പോ അത്ര പ്രതീക്ഷ അല്ലായിരുന്നു. ഇതിന്റെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഷിയാബ് വന്നോട് കൂടി അല്ലേ? ഒന്നൊരു എനർജി നമുക്ക് കൂട്ടി കൂടാനുള്ള ഒരു കാരണം ഷിയാബിനെ കാണാൻ. എന്നെ സംബന്ധിച്ച് ഷിയാബ് കൊറേ തിരക്കുള്ള ദിവസമാണെന്ന്, അങ്ങനെ ഇദ്ദേഹം വിളിച്ചു ഒക്കെ ഒഴിവാക്കി നേരെ വളാഞ്ചേരി കൊണ്ടെടുത്ത് കോട്ടക്കത്ത് പോയി. അവിടെ നിന്ന് മലപ്പുറത്ത് വന്നു, ഷിയാബ് വരുന്നുണ്ട് പറഞ്ഞു. ഏതായാലും ഓക്കെ തീർച്ചയായിട്ടും.
നമ്മളിങ്ങനെ തിരിച്ചു പോകുന്നു അല്ലേ? അതെ അതെ, തിരിച്ചു പോകുന്നു. നല്ല വ്യൂസ് ഒക്കെ ഉണ്ടല്ലോ യാത്രയുടെ. ഇപ്പൊ മുന്നിലെ സീറ്റാ കിട്ടിയിട്ടുണ്ട്. മുന്നിലെ സീറ്റാകുമ്പോ ഒന്നുകൂടെ കാഴ്ചകൾ കാണാല്ലേ. ആ യാത്രക്കിടയില് എന്താ ഇപ്പൊ ബന്ധം നിങ്ങള്? എത്ര പ്രാവശ്യം ഇപ്പൊ വീഡിയോ കോള് പുതിയാപ്പിള്ള കാണാഞ്ഞിട്ട്? അതാണ് ഓളെ സ്നേഹന്തോ. ആ ജെസ്സിയെ ഇവിടുത്തെ അതെ കൊറേ യാത്ര ചെയ്തു നിങ്ങള്. ബിരിയാണി തിന്നോ, ചിക്കൻ ബിരിയാണി. അതല്ല, കോട്ടക്കുന്ന് പോയി. കോട്ടക്കുന്ന് പോയി നല്ല യാത്ര ഒക്കെ കണ്ടു, എല്ലായിടത്തും കണ്ടു. സി പി സിയാബിനെ കണ്ടു, കേക്കൊക്കെ കട്ട് ചെയ്തു. ഇന്നത്തെ ഇന്നത്തെ ഒരു ദിവസം അടിച്ചു പൊളിച്ചു. വേറെന്താ വിശേഷം? സുഖല്ലേ? എന്തേ പറയണ്ടല്ലോ പ്രേക്ഷകരോട്? എന്താ പ്രേക്ഷകരോട്? സൂപ്പർ സ്റ്റാറുകളാണല്ലോ, എന്നെ പറയണ്ടോ? അഞ്ച് വർഷം, അഞ്ചു പത്ത് വർഷത്തിന്റെ അടുത്തായി ഞാൻ പുറത്തിറങ്ങാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് എന്റെ ജീവിതം എന്ന് പറഞ്ഞാല് ഞാന് വീടിന്റെ കുമ്മറത്തിങ്ങ ഇരിക്കും, റോട്ടിൽ കൂടി പോണ ബസ്സുകളെ നോക്കിയിരിക്കും, റോട്ടിൽ കൂടി പോണ ആൾക്കാരെ ഒളിച്ചെടുത്ത് വീട്ടിക്ക് അങ്ങനെ സംസാരിക്കാൻ വിളിക്കും, അവരെ ഒളിച്ചെടുത്ത് സംസാരിക്കും. അതൊക്കെയായിരുന്നു ലൈഫ് അന്ന്. അന്ന് റോട്ടിൽ കൂടി പോണ ബസ് അതേമാതിരിക്ക് ഞങ്ങള് ഞങ്ങളെ എന്റെ പെങ്ങളും ഉണ്ടായിരുന്ന അന്ന്. ഞാൻ മുമ്പത്തെ വീടിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഞങ്ങൾ രണ്ടാളും മത്സരിക്കും. ഒരു തലക്ക് അവളും കിടക്കും, മറ്റേ തലക്ക് ഞാനും കിടക്കും. കുമ്മറത്തെ ഈ സൈഡിൽ നിന്ന് വരുന്ന വാങ്ങനൊക്കെ ഞാൻ ഇല്ല, മറ്റേ സൈഡിൽ നിന്ന് വരുന്ന വാങ്ങനൊക്കെ അവളല്ല. ഇതേ പ്രശ്നം തന്നെയായിരുന്നു. അവള് മരിച്ചു അറിയാത്തവർക്ക് പറയാണ് ആ പെങ്ങള് മരണപ്പെട്ട് പഠിച്ചോണ്ട് വിളിക്ക് ഉത്തരം നൽകി. ഓക്കെ, അപ്പൊ അവരെ സ്വർഗത്തിലാക്കട്ടെ. അപ്പൊ അവര് അപ്പൊ അന്ന് ഞങ്ങളേ ഒരു 10 മണിക്ക് തുടങ്ങിയാല് 11 മണിക്ക് കൃത്യമായി. കൃത്യം 11 മണിക്ക് വരെ ഞങ്ങള് മത്സരം നടത്തും. മത്സരം നടത്തുമ്പോ ആര് സൈഡിലൂടെ കൂടുതൽ വണ്ടി വരണേ വെച്ചാല് അത് ഞങ്ങള് ജയിക്കും. നിങ്ങളുടെ ലോകം? അതെ, അന്ന് ഉമ്മ അല്ലെങ്കിൽ പെങ്ങന്മാരോ ആരെങ്കിലും ഒന്ന് പുറത്ത് പോകണെങ്കിൽ ചോദിക്കും, ഒരു സമയം നോക്കൂല, ഇപ്പൊ ഏതാണ്ട് ബസ് ഒളാഞ്ചേരി ചോദിക്കും. ഒളാഞ്ചേരിക്ക് അടുത്ത മോനുട്ടിയാണ് ബസ് കാരണം മാക്സിമം എന്റർടൈൻമെന്റ് എൻജോയ്മെന്റ് എന്ന് പറയുന്നത് വാഹനങ്ങൾ രണ്ട് സൈഡിലേക്കും പോകുന്നത് നോക്കി നിൽക്കുക, അത് എണ്ണുക ആർക്കാണോ മികച്ചത് അത്ര. എന്നിട്ട് പിന്നെ അങ്ങനെയായിരുന്നു ഞങ്ങള്, അങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു വീട്ടില്. പിന്നെ എന്നെ ആദ്യമായിട്ട് വീടിന്റെ ഉള്ളിന്ന് ഞാൻ ഇടക്കൊക്കെ പെങ്ങളെ വീട്ടിൽ ഉമ്മാന്റെ വീട്ടിക്കൊക്കെ വിരുന്ന് പോകും. അപ്പൊ പെങ്ങളെ വീട്ടിൽ നിന്ന് ബദ്രുസമാൻ മൂർക്കനാട് പറഞ്ഞ ഭിന്നശേഷിക്കാരുണ്ട്, ഇപ്പൊ മലപ്പുറം ജില്ലാ AKWF പ്രസിഡന്റാണ്. അപ്പൊ മൂപ്പര് എന്നോട് പറഞ്ഞേ, ഈ ഒന്ന് വായോ, അങ്ങനെ ഭിന്നശേഷിക്കാര് സംഘമുണ്ട്, അനക്കൊന്ന് ഓലപ്പറ്റൊന്ന് സംസാരിക്കാലോ. നിങ്ങളെ പോലെയുള്ള കുറെ ആൾക്കാർ വീട്ടിൻ്റെ ഉള്ളില് ഇരുന്ന് അവരൊന്ന് പുറത്ത് കിടക്കണം, എല്ലാവരും കണ്ട് സംഗമിക്കാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ഓലെ പരിപാടിക്ക്. കുഞ്ഞുട്ടി സോലിഹ് വളാഞ്ചേരി ആയത് എങ്ങനെയാ വെച്ചാല് സെലീം കൊടത്തൂർ പറഞ്ഞ ഗായകൻ ഉണ്ട്, അങ്ങനെ അവര് എന്നെ കാണാൻ വന്ന് മാപ്പിളപ്പാട്ട് ഗായകൻ സെലീം കൊടത്തൂരിനെ വീട്ടില് കാണാൻ വന്ന്. സെലീം കൊടത്തൂരിനെ കാണാൻ വന്നേക്കെ മൂപ്പരാണ് അന്ന് വന്ന് എന്നെ കണ്ട് ഭയങ്കര സന്തോഷമായി പോയി മൂപ്പര്. മൂപ്പര് ഇന്റർവ്യൂല് പറഞ്ഞു മൂപ്പരുടെ ജീവിതത്തിന് ഏറ്റവും മറക്കാനായിട്ട അനുഭവം എന്താ വെച്ചൊക്കെ മൂപ്പര് പറഞ്ഞു, നിങ്ങളെ വളാഞ്ചേരിയിലുണ്ട് സോലിഹ് വളാഞ്ചേരി പറഞ്ഞ ഒരാളുണ്ട്, നടക്കാൻ കഴിയൂല, അവരെ കാണാൻ പോയി. അതാണ് എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെ. അത് എനിക്ക് നമുക്ക് ഒരു പോസിറ്റീവായി അങ്ങനെ ആളുകളെ സോലിഹ് വളാഞ്ചേരി എന്ന് അറിഞ്ഞോ. അങ്ങനെ കുറെ ആൾക്കാർ എന്നെ പരിചയപ്പെടാൻ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി എല്ലായിടത്തെയും കാണാനും പോയി, യാത്രകളൊക്കെ ചെയ്ത് എന്റെ സുഹൃത്തുക്കള് നവീന്, ഉബൈദ്, യൂസഫ് എന്നെങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, പെരിന്തൽമണ്ണ സ്വാതന്ത്ര്യ ക്യാമ്പ് കൊണ്ടുപോയിട്ടുണ്ട്, സലാവും കൊണ്ടുപോയിട്ടുണ്ട്, നവീന് പിന്നെ കോഴിക്കോട്, പിന്നെ അതുപോലെ തന്നെ എന്താണ് പല മലകളും കുന്നകളും ഒക്കെ കാണാൻ കൊണ്ടുപോയി. കഴിഞ്ഞ എന്റെ ബർത്ത്ഡേക്ക് നവീനാണ് എന്നെ പുറത്തിറക്കിയത്. എന്റെ ഒരു ചങ്കാണ് ഇപ്പൊ. ഇപ്പൊ എന്ത് ആവശ്യത്തിന് ഒളിപാടകലെ ഓനുള്ളത്? ഓനോട് വിളിച്ചാൽ നവീൻ എന്നോട് വായറ അപ്പൊ ഓടി എത്തും അവിടെ. ഇപ്പൊ അടുത്ത് 2 ദിവസം മുമ്പേ
എന്റെ കയ്യൊന്ന് വാതിലിന്റെ ഉള്ളിൽ കുടുങ്ങി. അപ്പൊ വാതിലിന്റെ ഉള്ളിൽ കുടുങ്ങിയൊക്കെ ഞാന് എല്ലൊന്ന് പൊട്ടി ഡോക്ടറിട്ട് പോയി ബാൻഡേജ് ഇട്ട് ആ വിവരം ഞാൻ ഇവനോട് പറഞ്ഞേക്ക ഇവനോട് കരഞ്ഞ് അത് എന്റെ ഹൃദയത്തിലായിട്ട് പൊട്ടിട്ട് കരച്ചിട്ട് കാരണം അവരോട് അവർക്കൊക്കെ എത്ര സ്നേഹം എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ നമ്മളെ ഒരു എന്താണ് എനർജി തന്നതിന്റെ സുഹൃത്തുക്കളാണ്. യാത്ര അടിപൊളി. നമ്മള് വീട്ടിൽ തിരിച്ചെത്തി. റെസ്റ്റ് എടുക്കുക, ഒന്ന് കുളിക്കുക, അതെ അതെ, റിലാക്സ് ആയി, പുറത്തൊക്കെ കണ്ടു, യാത്രയൊക്കെ ചെയ്തു, ഉഷാറായി.